വെൽക്കം ബാക്ക് റിഡ് ഓൺ ഡിമാൻഡ് റെഡ് സീറ്റിൽ നേഹയാണ് എൻ്റെ കൂടെ ഉള്ളത്. പ്രശാന്ത് പറവൂർ എന്ന യൂട്യൂബറാണ്. പ്രശാന്ത് ഏട്ടൻ്റെ വീഡിയോസ് നോക്കുന്ന സമയത്ത് വളരെയധികം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള പക്ഷെ ആളുകൾക്ക് അധികം അറിയാത്ത കാര്യങ്ങൾ പാസ് ഓൺ ചെയ്യാണ്. ഗുഡ് ഈവനിങ്, എന്റെ പേര് പ്രശാന്ത് പറവൂർ എന്നാണ്. ഞാനൊരു യൂട്യൂബറാണ്. എനിക്ക് എന്റെ ചാനലിലെ പേര് പ്രശാന്ത് പറവൂർ തന്നെയാണ്. എന്റെ പേരിൽ തന്നെയാണ് ചാനലുള്ളത്. ഒരു 98,000 സബ്സ്ക്രൈബേഴ്സ് എനിക്കിപ്പോ ഉണ്ട്. അപ്പോ ഇതാണ് എന്നെ കുറിച്ച് അറിയാത്തവർക്കായിട്ട് ഞാൻ പറയുന്നത്. അങ്ങനെ അറിയാത്തവർക്കായി എന്ന് പറയുന്നത് കാരണം പ്രശാന്ത് പറവൂർ എന്നുള്ളൊരു പേര് യൂട്യൂബ് അത്യാവശ്യം സെർച്ച് ചെയ്യുന്ന ഒരാൾക്ക് എന്തായാലും അറിയുന്നതായിരിക്കും. കാരണം വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കുറെ വീഡിയോസ് നമുക്ക് തരുന്ന ഒരാളാണ്. എനിക്ക് തോന്നുന്നു പ്രശാന്ത് ഏട്ടൻ്റെ ഒരു വീഡിയോസിന്റെ ഒരു കണ്ടന്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ മറ്റുള്ള ബ്ലോഗേഴ്സിനെ പോലെ അല്ലാതെ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ആളുകൾക്ക് വളരെ കൗതുകം തരുന്ന അല്ലെങ്കിൽ ആളുകൾ അറിഞ്ഞിരിക്കേണ്ട പല കാര്യങ്ങളും ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ ഇതായിരിക്കും എന്റെ കണ്ടന്റ്, ഞാൻ ഇങ്ങനെയായിരിക്കും ചെയ്യുക, സാധാരണ പോലെ വ്ളോഗും കാര്യങ്ങളും ഒന്നും ചെയ്യുന്നില്ല, അതെങ്ങനെയായിരുന്നു ഇതിന്റെ ഒരു സ്ട്രക്ചർ കൊണ്ടുവന്നേ? ആക്ച്വലി ഞാനിത് സ്റ്റാർട്ട് ചെയ്തപ്പോ ഞാനൊരു വ്ളോഗായിട്ട് തുടങ്ങാൻ വേണ്ടിട്ട് തന്നെയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. നോർമലി ട്രാവൽ വ്ളോഗ് പോലെയൊക്കെ ചെയ്യാനായിട്ടാണ് പ്ലാൻ ഇട്ടത്. തുടക്കം ഏകദേശം അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. പക്ഷെ എല്ലാവരും ഇത് ചെയ്യുന്നത് കാരണം അപ്പൊ എനിക്ക് തോന്നി എന്തെങ്കിലും ഒരു വ്യത്യസ്തമായിട്ട് ഇതിന്റെ ഇടയിൽ കൂടി ചെയ്യണം, അത് മാത്രമായിട്ടൊന്നല്ല ഇതിനിടയിൽ കൂടി ചെയ്യണം. ദെൻ അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മൾ കൂടുതലും എനിക്കും കൂടുതൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാര്യമാണ് ഈ ട്രാൻസ്പോർട്ടേഷൻ മേഖല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ നമ്മുടെ കേരളത്തിലുള്ള ബസ്സുകളുടെയൊക്കെ ഹിസ്റ്ററി തപ്പിപ്പിടിച്ചു, പഴയ പ്രൈവറ്റ് ബസ്സുകളൊക്കെ ഉണ്ടല്ലോ അവരുടെയൊക്കെ ഹിസ്റ്ററിയൊക്കെ തപ്പിപ്പിടിച്ചുകൊണ്ട് അത്യാവശ്യം അറിയപ്പെടുന്നവരുടെയൊക്കെ തപ്പിപ്പിടിച്ചു, അതൊക്കെ നമ്മൾ ഇടാൻ തുടങ്ങി. ദെൻ KSRTCയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അറിയാത്ത കാര്യങ്ങളൊക്കെ, പൊതുജനങ്ങൾക്ക് അറിയാത്ത, സാധാരണക്കാർക്ക് അറിയാത്ത കാര്യങ്ങളൊക്കെ തപ്പിപ്പിടിച്ചിട്ട് അതും ഇട്ട് തുടങ്ങി. അങ്ങനെ ഇട്ടപ്പോ വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ നോർമൽ ഒരു ട്രാവൽ വീഡിയോ അല്ലാന്നുണ്ടെങ്കിലും ലൈഫ് സ്റ്റൈൽ വീഡിയോസ് കിട്ടുന്നതിൽ കൂടുതൽ ആൾക്കാർ അതിലേക്ക് വരാൻ തുടങ്ങി, ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങി. കൂടുതൽ ആൾക്കാരെ അതിൽ നിന്നുള്ള എന്താ പറയാ നല്ല രീതിയിലുള്ള ഒരു പ്രോത്സാഹനം കിട്ടിത്തുടങ്ങി. അങ്ങനെയാണ് ആ ഒരു മേഖലയിലേക്ക് പതുക്കെ അതെ അതെ ശരിയാണ്. കാരണം എനിക്ക് തോന്നുന്നു പ്രശാന്ത് ഏട്ടൻ ഏറ്റവും ലേറ്റസ്റ്റ് ആയ ഒരു വീഡിയോ കണ്ണൂരിൽ പണ്ട് വിമാനം ഇറങ്ങിയ ഒരു കഥയായിരുന്നു. ഞാൻ കണ്ണൂക്കാരിയാണ്. അപ്പൊ എനിക്കത് കേട്ട സമയത്ത് എനിക്ക് വളരെയധികം കൗതുകം തന്നു, ആണോ ഇങ്ങനൊരു സംഭവം ഉണ്ടോ, അറിയില്ലായിരുന്നല്ലോ എന്നുള്ള കാര്യം. അപ്പൊ ഇതിന്റെ ഒരു റിസർച്ചിന്റെ കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ്? നോർമലി നമുക്ക് റിസർച്ച് എന്ന് പറയാനായിട്ട് ഇന്റർനെറ്റ് വഴി തന്നെയാണ് കിട്ടുന്നത്. നമുക്ക് ഇന്റർനെറ്റിൽ ഇപ്പൊ തെരഞ്ഞാൽ കിട്ടാത്ത ഒന്നും ഉണ്ടാവില്ലല്ലോ, എള്ളതും ഇല്ലാത്തതെല്ലാം ഉണ്ടാവും. പക്ഷെ ഞാനിത് ഒരു സോഴ്സിൽ നിന്നല്ല, പല സോഴ്സുകളിൽ നിന്നും കളക്ട് ചെയ്യും. ചിലപ്പോ ഒരു സോഴ്സിൽ നിന്ന് കളക്ട് ചെയ്യുമ്പോൾ അത് ആക്യുറേറ്റ് ആയിരിക്കണമെന്നില്ല, പല സോഴ്സിൽ നിന്നും, അതുപോലെ ഓൺലൈൻ മീഡിയാസ്, വെബ്സൈറ്റുകൾ, പല ഇന്റർനാഷണൽ വെബ്സൈറ്റുകളിൽ വരെ നമ്മൾ സെർച്ച് ചെയ്ത് തപ്പിപ്പിടിച്ച് കുറച്ച് ടൈം എടുക്കുന്ന പണിയാണ്. എന്നാലും മാക്സിമം ഒരു 99% വരെ നമ്മളത് ആക്യുറേറ്റ് ആണെന്ന് ഉറപ്പിച്ചിട്ട് മാത്രമാണ് അത് നമ്മൾ ചെയ്യുന്നത്. നമ്മളത് മലയാളത്തിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് നമ്മളുടേതായിട്ടുള്ള രീതിയിലാക്കും, എന്നിട്ടാണ് നമ്മൾ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ. ഇപ്പം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഈ കണ്ണൂരിന്റെ വീഡിയോ എനിക്ക് വളരെയധികം ക്യൂരിയോസിറ്റി തന്ന ഒരു വീഡിയോ ആയിരുന്നു. അതുപോലെ ഇപ്പം ഓൾറെഡി ചിലപ്പം നിങ്ങൾക്ക് അറിയുന്നതായിരിക്കാം, എന്നാലും നമ്മൾ കേൾക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ ഇതുപോലെ പറഞ്ഞു തരാവോ, ഷെയർ ചെയ്ത് തരാവോ കേൾക്കുന്ന സമയത്ത്, ആ കൊള്ളാലും ഇങ്ങനൊരു സംഭവം ഉണ്ടോ എന്നുള്ള കാര്യം? ആ ഇപ്പോഴും എന്തെങ്കിലും മനസ്സിലുണ്ടാവില്ലേ, ചെയ്ത വീഡിയോ ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഈ ചെയ്ത വീഡിയോ തന്നെയുള്ള ഒരു കാര്യം ഞാൻ പറയാം. അത് നമ്മുടെ ജനങ്ങൾക്ക് എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. ഞാൻ ആ വീഡിയോ ചെയ്ത് അത്യാവശ്യം ഹിറ്റ് ആയതുമാണ്. നമ്മള് പ്രൈവറ്റ് ബസ്സുകളൊക്കെ നമ്മൾ പേര് വെച്ചിട്ട് പറയാറുണ്ട്, ആ ബസ് ഇത്ര മണിക്ക് വരും, ഈ ബസ് ഇത്ര മണിക്ക് വരും എന്ന് പേര് വെച്ചിട്ട്. പക്ഷെ നമ്മൾ എപ്പോഴും KSRTC തന്നെ വരുള്ളൂ, അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് ബസ് എന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ KSRTC ബസ്സുകൾ ഓരോ ബസ്സുകളെയും തിരിച്ചറിയാനുള്ള ഒരു യൂണീക് കോഡ് ഉണ്ട്. അത് രജിസ്ട്രേഷൻ നമ്പറല്ല, രജിസ്ട്രേഷൻ നമ്പർ നമുക്ക് ഓർത്ത് വെക്കാൻ ബുദ്ധിമുട്ടാണ്. അത് അതിന് ഒരു യൂണീക് കോഡ് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ബോർഡ് നമ്പർ കാണും. എക്സാമ്പിൾ ATC 110, RNE 100, അങ്ങനെയൊക്കെ ഓരോ ബോർഡ് നമ്പറുകൾ ഉണ്ടാവും. നമ്മൾ എന്തെങ്കിലും ഒരു കാരണവശാൽ നമ്മളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും KSRTC മിസ്സായോ, അല്ലെങ്കിൽ വണ്ടി നമ്മളുടെ ഏതെങ്കിലും ചെറിയ സൈക്കിളിലോ കാറിലോ തട്ടിയിട്ടൊന്ന് പോയി നിർത്താതെ പോയോ, ഒരു പരാതി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പർ കിട്ടിയാലാണ് KSRTC അധികൃതർ കൂടുതലായിട്ടും അതിനൊരു ആക്ഷൻ എടുക്കുള്ളൂ. ഈ നമ്പറാണ് ഐഡന്റിഫിക്കേഷന് വേണ്ടിട്ട്, ഈ നമ്പറാണ് വേണ്ടത്. ഇതൊരു യുണീക് ഐഡിയാണ്.
അപ്പൊ ഈ യുണീക്ക് ഐഡിയ എങ്ങനെയാണ് നമ്മൾക്ക് മനസ്സിലാക്കുന്നത് എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങൾ മിക്ക ആൾക്കാർക്കും അറിയില്ല. ഓക്കെ, അപ്പൊ ആ ഒരു നമ്പർ നമ്മളെ വണ്ടിന്റെ എവിടെ ഉണ്ടാവുക? കെ എസ് ആർ ടി സിന്റെ ഈ നമ്പർ വണ്ടിയുടെ ഫ്രണ്ടിൽ ഉണ്ടാവും, ഏറ്റവും ഫ്രണ്ടിൽ ബാക്കിൽ ഉണ്ടാവും. പിന്നെ ഉള്ളിൽ കാണാൻ പറ്റുന്ന ബോർഡ് ഉണ്ടല്ലോ, ബോർഡിന്റെ ബാക്ക് വശത്ത് നമുക്ക് ഈ യാത്ര കാണാൻ പറ്റും. ഓക്കെ ഓക്കെ. കേരളത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായി വണ്ടി, അല്ലെങ്കിൽ കണ്ടക്ടറിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായി, അതൊക്കെ ആ വണ്ടിയിൽ നിന്ന് തന്നെ നമുക്ക് കംപ്ലൈന്റ് കൊടുക്കാം. ഞാൻ ഈ ഇന്ന വണ്ടിയിലാണ് RME 700 ഈ എക്സാമ്പിൾ ആട്ടെ ഞാൻ പറയുന്നത്, ഈ വണ്ടിയിലാണ് യാത്ര ചെയ്യുന്നത്, എനിക്ക് പ്രശ്നമുണ്ട്. അത് കൂടുതൽ ആൾക്കാർക്കും അറിയില്ല. അപ്പൊ ഇത്തരത്തിലുള്ള അറിവുകൾ അറിയണം എന്നുള്ള അറിയിക്കണം മറ്റുള്ളവരെയും കൂടി, നമുക്ക് അത് ബോധവാന്മാരാക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് ചില വീഡിയോകളൊക്കെ. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം താങ്ക് യു സോ മച്ച്, ഇങ്ങനെയും ഒരുപാട് ഇൻഫർമേഷൻ. കാരണം ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്, പക്ഷെ എങ്ങനെയാണ് നമ്മൾ അറിയുക എന്നുള്ളൊരു ഒരു ഇതുണ്ട്. അപ്പൊ അതാണ് നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ ചെയ്തു തരുന്നത്. കൂടുതലും ഈ കൊറോണ വന്നത് കാരണമാണ്, നമ്മൾ പുറത്തുപോയി വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ കൊറോണ വന്നപ്പോ കഴിഞ്ഞ ഒരു 10 മാസത്തോളം നമ്മൾ വീടിന്റെ ഉള്ളിലായി. അപ്പൊ ഇത് കൂടുതലും ലാസ്റ്റ് ഒരു 10 മന്ത്സ് വീഡിയോ എടുത്ത് നോക്കിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോസ് മാത്രം ഞാൻ ചെയ്തിട്ടുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാണ്, നല്ല പ്രതികരണമാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനിയും ഇത്തരത്തിൽ തന്നെ, ഇനി വ്യൂസ് കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും നമ്മൾ അതിൽ വേറെ ഒന്നും വിചാരിക്കുന്നില്ല. ആൾക്കാർ ഓക്കെ ഓക്കെ. പ്രശാന്ത് ഏട്ടാ, അപ്പൊ ഒരുപാട് സന്തോഷം സംസാരിക്കാൻ പറ്റിയില്ല. ഓക്കെ ഓക്കെ, എന്തായാലും വളരെയധികം നന്ദിയുണ്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് ഇങ്ങനെ പറയാനുള്ള ഒരു അവസരം തന്നതില്. താങ്ക് യു പ്രശാന്ത് ഏട്ടാ.